Hi friends, welcome to Ami's Cooking World. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഇവിടെ അടിപൊളി മന്തി റെസിപ്പി ആയിട്ടാണ്, ചിക്കൻ മന്തി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ മന്തി റെസിപ്പിയിലോട്ട് നമുക്ക് പോകാം. അപ്പോൾ മന്തി റെസിപ്പിയിലേക്ക് വേണ്ട സ്പൈസസ് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടത് 2 സ്പൂൺ മല്ലി, 1 സ്പൂൺ പെരിഞ്ജീരകം, 1 സ്പൂൺ കുരുമുളക്, പിന്നെ വേണ്ടത് 2 പട്ട, 2 ഗ്രാമ്പു, 1 സ്റ്റാർ. ഇതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് നമുക്ക് ഗ്രൈൻഡ് ചെയ്യാം. മന്തിക്ക് വേണ്ടത് ഇവിടെ സെല്ല റൈസ് 1 കിലോ ഉണ്ട്. ഇതിപ്പം അരി നമ്മൾ അളന്നെടുക്കണം. ഇതിപ്പം 5 ഗ്ലാസ് അരിയാണ്, അതിനനുസരിച്ചാണ് വെള്ളം നമുക്ക് വെക്കേണ്ടത്. ഇതിപ്പോൾ 1 കിലോ അരി നമുക്ക് കഴുകി കുതിർത്താൻ വെക്കാം. കുതിർത്താൻ വെക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ കുതിർത്താൻ വെക്കുക. ഇവിടെ കഴുകിയെടുത്ത അരിയാണ്. നമുക്കിത് അരമണിക്കൂർ കുതിർത്താൻ വെക്കാം. ഇപ്പം നമുക്ക് റോസ്റ്റ് ചെയ്ത സ്പൈസസ് എല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം നമ്മൾ മന്തിക്കുള്ള കോഴി, ഇതിപ്പോൾ 1.5 കിലോ കോഴിയുണ്ട്. എല്ലാം വരഞ്ഞു വെച്ചിട്ടുണ്ട്. ബ്രസ്റ്റ് പീസ് ഇവിടെ ചെറുതാക്കി എടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടം പോലെ പീസ് വലുതാക്കണമെങ്കിൽ ആ രീതിയിൽ കട്ട് ചെയ്യാം. ഇതിപ്പോൾ ഇവിടെ പീസസ് ആക്കി വെച്ച് വരഞ്ഞു വെച്ചിട്ടുണ്ട്, മസാല അകത്തോട്ട് പിടിക്കാനായിട്ട്. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം ഇതിനോട്ടുള്ള. ഇപ്പം നമ്മളിവിടെ പൊടിച്ചു വെച്ച മന്തി സ്പൈസസിൽ നിന്ന് 1 സ്പൂൺ മാറ്റി വെച്ചിട്ട് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് അരി വേവിക്കാൻ നേരത്തെ അതിന് വേണം. ഇപ്പോൾ റോസ്റ്റ് ചെയ്ത് നമ്മുടെ മസാല ഇത് 1.5 സ്പൂൺ പിരിയമുളക് പൊടി, 1.5 സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ 1 സ്പൂൺ നാരങ്ങ നീര് കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് കോഴിയിലോട്ട് തേച്ച് പിടിപ്പിക്കാം. നമ്മൾ വരഞ്ഞു വെച്ച ഓരോ കോഴിയും എടുത്ത് നന്നായിട്ട് അരപ്പ് വരട്ടി നമുക്കൊരു അരമണിക്കൂറത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കിതൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് സ്റ്റീം ചെയ്യാൻ വെക്കാം. അപ്പം അതിനൊരു 2 ലിറ്റർ വെള്ളം വെക്കുന്നുണ്ട്, അതൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് സ്റ്റീം ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ചിക്കൻ ഇതിലോട്ട് വെച്ചു കൊടുക്കാം. ഒരു 3/4 വേവ് വരെ നമുക്കൊന്ന് ആവി കയറ്റി കൊടുക്കണം. ഇതിന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇത് നന്നായിട്ട് ഹാഫ് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന്
ഓരോ പീസായിട്ട് അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചരുവ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഒരു 3 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു 2 ബേ ലീഫ്, ഒരു പട്ട, ഒരു ജാതിപത്രി, ഒരു സ്റ്റാർ, ഇതെല്ലാം ഇട്ട് നമുക്കൊന്ന് ഇനി ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. 4 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതൊരു 2 സവാള വലുത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു പിടി കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇവിടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ ആവി കയറ്റിയ ആ വെള്ളം, ആ സ്റ്റോക്ക്, അത് നമുക്ക് അളന്ന്, നമ്മളിപ്പോൾ അരി 5 ഗ്ലാസ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് അളന്ന് നോക്കണം എത്ര ഗ്ലാസ് ഉണ്ട്. പോരെങ്കിൽ നമ്മൾ ഇച്ചിരി വെള്ളം കൂടെ ആഡ് ചെയ്യുക, ഇല്ലെങ്കിൽ അത്രയും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ വെള്ളം 10 ഗ്ലാസ് തന്നെ ഉണ്ട് ഇത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വെള്ളം ആഡ് ചെയ്യണ്ട. നമുക്ക് ഈ സവാള വഴറ്റിയതിലോട്ട് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് 1 സ്പൂൺ നമ്മൾ മാറ്റി വെച്ച മന്തി മസാല അത് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് തിളയ്ക്കുമ്പം നമ്മുടെ അരി, കുതിർക്കാൻ വെച്ച അരി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് ഉപ്പും കൂടെ ഇട്ട് നമുക്ക് മൂടി വയ്ക്കാം. ഇതിവിടെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് വെള്ളം. ഇനി നമ്മളിവിടെ കുതിർത്തി വെച്ച അരി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി ഇതൊന്ന് മൂടി വയ്ക്കാം വേവിക്കാനായിട്ട്. നമുക്കിനി വേവിച്ച് വെച്ച കോഴി ഓരോന്നായിട്ട് പൊരിക്കാൻ ഇവിടെ ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോന്നും പൊരിച്ച് മാറ്റാം. ഇത് ഓൾറെഡി ഹാഫ് കുക്കാണ്, അപ്പോൾ നമുക്കൊന്ന് മൊരിച്ചെടുത്താൽ മതി. ഇതിവിടെ ഇങ്ങനെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് എല്ലാ സൈഡും നമ്മളൊന്ന് മൊരിച്ചെടുക്കുക. നമുക്കിതെല്ലാം എടുക്കുന്ന അടുത്ത എല്ലാം പീസ് ഇതുപോലെ ഫ്രൈ ചെയ്ത് മൊരിച്ചെടുക്കാം. തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മൂടി വെച്ചൊന്നും കൂടെ നമുക്ക് വേവിക്കാം.
ഇനി നമുക്ക് ചോറെന്തായും നോക്കാമെന്ന്. വെള്ളം എല്ലാം കംപ്ലീറ്റ് പറ്റിയിട്ടുണ്ട്. ഒരല്പം കൂടിയേ ഉള്ളൂ. അരി വെന്തിട്ടുണ്ടെന്നും കൂടെ നോക്കാം. അരി വെന്തിട്ടുമുണ്ട്. അപ്പം ഇനി ഒരല്പം വെള്ളം കൂടെ പറ്റാനുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ച് ആ വെള്ളം ഒന്ന് പറ്റിച്ച് എടുക്കാം. അങ്ങനെ നമ്മുടെ റൈസിലെ വെള്ളം കംപ്ലീറ്റ് ഡ്രൈ ആയിട്ടുണ്ട്, നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോഴി പൊരിച്ചതെല്ലാം ഇതിൻ്റെ പുറത്ത് വെക്കാം. നമ്മളിവിടെ പൊരിച്ച് വെച്ച ഓരോന്ന് ഇതിൻ്റെ മേലിലോട്ട് വെച്ച് കൊടുക്കാം. രണ്ട് പീസ് ചാർക്കോൾ കത്തിച്ച് മന്തി റൈസിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിലോട്ട് അല്പം ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഇടുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. എന്നിട്ട് നമുക്കിതിന് മൂടി വയ്ക്കാം. അങ്ങനെ നമ്മുടെ മന്തി നോക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. അപ്പം എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യണം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത റെസിപ്പി ആയിട്ട് കാണാം. ബൈ.